Yo, what's up guys? Welcome back to the understanding show of Cruise Canada. അപ്പോൾ നമ്മൾ ഇന്ന് ഉള്ളത് നമ്മുടെ ഫ്രണ്ട്സിന്റെ പ്രീ വെഡിങ് പാർട്ടിയിലാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒരു വെറൈറ്റി കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെയാണ് അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ കവർ ചെയ്യുന്നത്. യെസ്. ഗുഡ് മോർണിംഗ്. ഞങ്ങൾ ഇന്ന് ഒരുപാട് പരിപാടികൾ പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാണ്. പക്ഷേ ഇവിടെ ഒന്നും പ്ലാൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇത് കണ്ടില്ല, ഇന്നലെ ഒരു ഒറ്റ രാത്രി കൊണ്ട് പെയ്ത മഞ്ഞാണിത്. ഏതാണ്ട് ഒരു 20 സെന്റിമീറ്ററിന്റെ അടുത്താണ് മഞ്ഞ് പെയ്തേക്കുന്നേ. വൻ മഞ്ഞ് എന്ന് പറഞ്ഞാൽ വൻ മഞ്ഞ്. വിന്റർ സ്റ്റോമാണ്. ഞാൻ കാണിച്ചു തരാം. എങ്ങനെയും മഞ്ഞ് മാറ്റിയിട്ട് ഇവിടുന്ന് രക്ഷപ്പെടാം, വൈകിട്ട് വന്ന് ശരിയാക്കാതൊക്കെ വിചാരിച്ചിരുന്നു. ഇച്ചായനിപ്പം പെട്ടു. ഞാൻ കാണിച്ചു തരാം. അത് നോക്ക്, നോക്കട്ടെ ഇച്ചായ. എന്തോ പറയാനാ. പെട്ടല്ലോ. അതിന്റെ അനങ്ങുന്ന പോലും ഇല്ല. എനിക്ക് തോന്നുന്നു അടിയിൽ എവിടെയോ തട്ടി നിൽക്കുവാണ് മഞ്ഞ്. അനങ്ങുന്നില്ലല്ലോ ചായ, അനങ്ങുന്ന പോലും ഇല്ലല്ലോ. കാണാമോന്നറിയില്ല. കാറ്റ് എന്നൊക്കെ പറഞ്ഞു കണ്ടല്ലോ, ഭയങ്കര കാറ്റാണ്. പുള്ളിക്കാരൻ ഞങ്ങൾക്ക് ബാക്കി നിന്നുള്ളതും കൂടെ മാറ്റി തന്നു. താങ്ക് യു സോ മച്ച് ബ്രോ. താങ്ക് യു. ഞങ്ങളുടെ പുറകിൽ നിന്നുള്ള മഞ്ഞും ആ ചേട്ടൻ മാറ്റി തരുന്നുണ്ട്. ഞങ്ങളുടെ നെയ്ബർ ഇതാ, അയാൾ പോകുന്നു. അയാൾ പുറകിൽ നിന്നത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എടുക്കാം. ഇന്നത്തെ മഞ്ഞെന്നൊക്കെ പറഞ്ഞ ഒരു അവസ്ഥ തന്നെയാണ്. എൻ്റെ പൊന്നു. സിറ്റി ആണെങ്കിൽ ഒരു ഇത്തിരി പോലും ക്ലീൻ ചെയ്തിട്ടില്ല അല്ലേ ചായ? ഉള്ള റോഡ് ഒന്നും ക്ലീൻ ആക്കിയിട്ടില്ല. നമുക്ക് മെയിൻ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ അറിയാം എന്താവുന്നത്. ആ മെയിൻ റോഡ് ചെറുതായിട്ടൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമ്മളങ്ങനെ മെയിൻ റോഡിലോട്ട് ഇറങ്ങി. എന്നാലും കണക്കാണങ്ങ് പോകാം. നമ്മുടെ ഫ്രണ്ട്സൊക്കെ കുറെ നേരമായിട്ട് വിളിച്ചോണ്ടിരിക്കുവായിരുന്നേ. നിങ്ങൾക്ക് കാണാൻ പറ്റും ആൾക്കാരൊക്കെ വീടിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ക്ലീൻ ആക്കുന്നത്. പക്ഷെ എത്ര ക്ലീൻ ചെയ്തിട്ടും കാര്യമില്ല. പിന്നെയും ഇത് ഇന്ന് വൈകിട്ട് വരെ ഉണ്ട് എന്ന് പറഞ്ഞ. ഇത് ക്ലീൻ ആക്കലാണ് ഒരു എന്താ പറയാ, ഒരു പണി എന്ന് പറയുന്നത് അല്ലേ. ബാക്കി എല്ലാരും എന്ത് ആണോ? ഓക്കെ. അങ്ങനെ അവരാ വണ്ടിയിൽ വരുന്നുണ്ട്. ഞങ്ങളിത് ഈ വണ്ടിയിൽ എന്റെ അവിടെ ഞങ്ങളുണ്ടല്ലോ ഏതാണ്ട് ഒരു എന്താ പറയാ 1/4 മണിക്കൂർ പെട്ടിട്ടാണ്. 1/4 10:30 നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതാ. ഇനിയിപ്പോ ഇതെങ്ങനെ വളയ്ക്കുന്നുള്ളതാണ്. അതാണ് ഞാനും ഇതിപ്പോ എങ്ങനെ വളയ്ക്കും. നമ്മുടെ പുറകിലാണ് ആൾക്കാർ ഒന്ന് പ്രാന്ത് പിടിച്ചിട്ടൊക്കെയാ പോകുന്നത്. ട്രാക്ടർ അല്ലേ നമ്മുടെ നാട്ടിലെ ജോൺ ഡിയറിന്റെ ഒക്കെ ട്രാക്ടർ ഇല്ലേ, അതിന്റെ സ്നോ മാറ്റുന്ന സംഭവം. ഹിന്ദിക്കാരുടെ ആണല്ലോ, അവരുടെ ദേശീയ വണ്ടിയല്ലേ ജോൺ ഡിയർ. അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ പരിപാടിയൊക്കെ ഏകദേശം തീർന്നു. ഞങ്ങളെല്ലാരും കൂടെ കൂടിയിട്ട് ഒരു ചെറിയൊരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ എന്താ പറയാ ഞങ്ങളെല്ലാരും പോവാ. ഇനി എല്ലാരും ഡ്രസ്സ് ചെയ്ത് വരും. ഇന്നത്തെ കോസ്റ്റ്യൂം ഒക്കെ ആയിട്ട് കാണാം. ഒരു വെറൈറ്റി കോസ്റ്റ്യൂമാണ് എല്ലാരും കൂടെ. എന്നിട്ട് അതൊക്കെ സെറ്റ് ആയിട്ട് വരും. ഇതിന്റെ ഇടയ്ക്ക് വേറൊരു സാധനം നമ്മൾ കാണിക്കാതെ പോയാൽ മോശമാണ്. നമ്മുടെ ലീ വരച്ചതാ കള്ളിയങ്കാട്ട് നീലിനെ കണ്ടോ? ഓണാഘോഷത്തിന് ഞാൻ വരച്ച പടമാണ്. ഓണാഘോഷത്തിന് സുന്ദരിക്ക് പൊട്ട് തൊടാൻ വേണ്ടിട്ട് നമ്മുടെ അടുത്ത് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പൊ അങ്ങനെ ലീ വരച്ചതാണ്. നീലി, സുന്ദരി നീലി. നല്ല കൂർത്ത പല്ല്. ഫസ്റ്റ് പ്രൈസ് കിട്ടിയതാ അമലക്കാണ്. മറ്റേ സുന്ദരിയെ പൊട്ട് തൊട്ടപ്പോൾ. ഫ്രീക്ക് നീലി, ഫ്രീക്ക് ആയിട്ടുള്ള നീലി അല്ലേ? ഇതാണ് ബ്ലെസ്സിയും ബെറ്റ്സിയും. നിച്ചാന്റെ പെങ്ങന്മാരാണ്. ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാം അവരെ.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരെ ഇൻട്രോഡ്യൂസ് ചെയ്യാം. ഇച്ചായന്റെ സിസ്റ്റേഴ്സ് ആണ്. ഞങ്ങള് ഫാമിലി 4 പേരായിട്ടാണ് ഇവിടെ ഉള്ളത്. ഞാന്, ലീ, പിന്നെ പെങ്ങന്മാര്, അവര് 2 പേരുണ്ട്, ട്വിൻസ് ആണ്.